പിന്നെ സാറ് അങ്ങനെ അഭിനയത്തിലേക്ക് എത്തി. അഭിനയം കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് നിർമ്മാണം, സംവിധാനം, രണ്ട് സിനിമയിൽ പാട്ട് പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏയ് ഇല്ല, വെറുതെ പറയാത് ഇല്ലേ, ഇല്ല യാതൊരു രമണലിനെ മറ്റോ ശ്ലോകം ഒന്ന് സംസാരിക്കുന്ന രീതിയിലല്ലാതെ സാധാരണ ക്ലാസ്സിൽ പറയും പോലെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത്ര എന്നാലും നിർമ്മാണം, സംവിധാനം, ഇതര മേഖലകളിൽ വളരെ ആക്റ്റീവായിട്ട് സിനിമ, ഒരു സിനിമ നിർമ്മിക്കാം എന്നൊക്കെയുള്ള ഒരു തീരുമാനം എപ്പോഴത്തേക്കാണ് മധു സാർ എടുക്കുന്നത്? ഒരു അഭിനേതാവ് നിർമ്മിക്കണം എന്നുള്ളത് എനിക്ക് നേരത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു പടം പിടിക്കണം എങ്ങനെയോ മനസ്സിൻ്റെ അകത്തുണ്ടായിരുന്നു. അതെ, അതിനുള്ള സൗകര്യം വന്നത് ഏതാണ്ടൊരു 70 ആയപ്പോഴാണ്. അതും ഒരു നിമിത്തമായിരുന്നു ഈ പടത്തിൻ്റെ. നേരത്തെ പറഞ്ഞില്ലേ സാത്തു ഹിന്ദുസ്ഥാനി, സാത്തു ഹിന്ദുസ്ഥാനിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ബോംബെയിൽ നിന്ന് ഫ്ലൈറ്റിൽ വരുമ്പോൾ ആ ഫ്ലൈറ്റിൽ എൻ പി അബു ഉണ്ടായിരുന്നു. അപ്പോൾ അബു എൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു, ഈ ബോംബെയിൽ വെച്ചിട്ട് നമുക്കൊരു പടം പിടിച്ചാൽ കൊള്ളാമെന്നു. അതൊന്ന് ശരിപ്പെടുത്താൻ എന്താ മാർഗം? ഞാൻ പറഞ്ഞാൽ ബോംബെ ബേസ് ഒരു സ്റ്റോറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വെച്ചെടുക്കാം. അതൊരു നല്ല കഥ എടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും ചെയ്യിപ്പിച്ചിട്ട് ആരെങ്കിലും കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ചെയ്യിപ്പിച്ച് അപ്പോൾ എന്നെ അവർ അഭിനയിക്കാൻ ക്ഷണിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നമുക്കത് വേണ്ട ചെയ്യാം, ഒരു കഥ കണ്ടുപിടിക്കാം ആദ്യം, എന്നിട്ട് ആരെങ്കിലും നല്ല ഡയറക്ടറെ വിളിച്ചിട്ട് സംസാരിച്ച് ആരെങ്കിലും കൊണ്ട് എഴുതിപ്പിച്ച് ചെയ്യാം. അല്ല, അത് ഡയറക്റ്റാണ്, നിങ്ങൾ തന്നെ ചെയ്താൽ മതി. ഞാൻ പക്ഷേ എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ കാരണം? അല്ല, അങ്ങനെ ശരിയാവുള്ളത് മതിയെന്ന് അയാളെ നിശ്ചയിക്കണേ. അങ്ങനെ എൻ പി അബു ആണ് ഡയറക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു, ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇതൊന്നും അല്ലാതെ അബുവാണ് ആദ്യമായിട്ട് ഇങ്ങോട്ട് പ്രോമിറ്റ് ചെയ്യണേ, അത് മധു സാർ തന്നെ ചെയ്താൽ മതി. അങ്ങനെയാണ് ഞാൻ ഈ പ്രിയ ഡയറക്ഷനിലോട്ട് വരുന്നത്. ആ സിനിമയാണ് പ്രിയ. ആ അത് പറഞ്ഞാൽ ആരും പറഞ്ഞ ഇതെല്ലാം ഓരോ നിയോഗം എന്ന് പറയില്ലേ, പിഷാരടിയുടെ കാര്യം പറഞ്ഞല്ലേ. ഇത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാർഡ് വരികയാണ്. എങ്ങനെ ഞാൻ ഇതൊന്നും ഇതിങ്ങനെ ഡയറക്റ്റ് ചെയ്യാൻ പോകണമെന്നൊന്നും പറഞ്ഞില്ല, ഒരു കാർഡ് എനിക്ക് വരുന്നു. ഇങ്ങനെ സി രാധാകൃഷ്ണൻ്റെ തേവിടിച്ചി എന്ന് പറഞ്ഞൊരു നോവലുണ്ട്, വളരെ നല്ലതാണ് പടം എടുക്കാൻ. ഞാൻ ഉടനെ എൻ ബി എസ് ആളയച്ചിട്ട് ആ പുസ്തകം വരുത്തിയിട്ട് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ബോംബെ ബേസ്ഡ് അല്ലെങ്കിലും പടത്തിൻ്റെ നല്ലൊരു ഭാഗം ബോംബെയിലാണ്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി, ഞാനത് അത് എടുക്കാൻ നിശ്ചയിച്ചു. ആരാണ് തിരക്കഥ എഴുതിയത്? അതിൻ്റെ എന്താ തിരക്കഥ എഴുതിയത്? ശ്രീരാധാകൃഷ്ണൻ തന്നെ. അതെ, അദ്ദേഹം തന്നെ എഴുതി. അദ്ദേഹം ഞാൻ കൂടെ അവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, അദ്ദേഹം തിരക്കെഴുതി വന്നു എടുത്തു. അങ്ങനെ പറ്റിയതാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു പ്രശ്നം വന്നു. അപ്പോൾ നോവലിൻ്റെ പേര് തേവിടിച്ചി എന്നാണ്. ഈ സിനിമ കാണാൻ പോകുന്നത് കൂടുതലും ഇരിക്കുമ്പോൾ ചെറുപ്പക്കാരാണല്ലോ. അപ്പോൾ ഈ പയ്യന്മാർ അച്ഛൻ്റെ അടുത്ത് എന്ത് കാശ് വാങ്ങിച്ചിട്ട് വേണമല്ലോ പോകാൻ. അച്ഛാ എനിക്ക് തേവിടിച്ചി കാണാൻ പോകാൻ കാശ് വേണം ചോദിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതിന് പ്രിയ എന്ന് പേരിട്ടിട്ട് ഈ ക്യാരക്ടറിൻ്റെ പേര് തന്നെ പടത്തിൽ ക്യാരക്ടറിൻ്റെ രണ്ടാമതൊരു പേര് വരുന്നുണ്ട്. ഇത് ആ അതിന് പ്രിയ എന്നുള്ള പേര് അവൾക്ക് കൊടുത്തു. അങ്ങനെയാണ് സിനിമയുടെ പേര് പ്രിയ ആക്കിയത്.